हाई एवरीवन ഞാൻ സൂര്യ പാലത്തായി കേസിലെ പ്രതി പത്മരാജന് ജാമ്യം കിട്ടിയിരിക്കുകയാണ് നിങ്ങൾ ആ ന്യൂസ് കേട്ടിട്ടുണ്ടാവും സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും നിരവധി ആൾക്കാരാണ് ഈ ജാമ്യത്തിനെതിരെ പ്രതിഷേധമായി വരുന്നത് അതായത് രാഷ്ട്രീയമായും അല്ലാതെയും നിരവധി പ്രതിഷേധങ്ങൾ എന്താണ് ഈ കേസ് എന്താണ് ഈ കേസിൽ സംഭവിച്ചത് ഈ കേസിന്റെ അടുത്ത ഒരു പുരോഗതി എങ്ങനെയായിരിക്കും സർക്കാരിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഒരു നിരവധി അഭ്യർത്ഥനകൾ അതായത് ഒരു ഹംബിൾ റിക്വസ്റ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് വീഡിയോ ഫുൾ ആയിട്ട് കാണുക നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക അതായത് എന്താണ് ഈ കേസ് അതായത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല നമ്മൾ എല്ലാവർക്കും പരമാവധി എല്ലാവർക്കും അറിയുന്ന ഒരു കേസ് തന്നെയായിരിക്കും എന്തായാലും മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതായത് കഴിഞ്ഞ അതായത് ഒരു മാർച്ചിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ അതേ സ്കൂളിലെ ഒരു മാഷ് പത്മരാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇദ്ദേഹം ശുചിമുറിയിൽ വെച്ചും നിരവധി തവണ പീഡിപ്പിച്ചു എന്നുള്ള ഒരു പരാതിയിൽ നിന്നാണ് ഈ കേസ് തുടങ്ങുന്നത് അതിനുശേഷം പോലീസിന്റെ ഒരു തുടർ അന്വേഷണങ്ങളിൽ തന്നെ പത്മരാജന്റെ ബന്ധു വീട്ടിൽ വെച്ച് തന്നെ പത്മരാജനെ കണ്ടുപിടിക്കേണ്ടായി അങ്ങനെ അറസ്റ്റൊക്കെ ചെയ്തു ഒരു കഴിഞ്ഞ 90 ദിവസങ്ങളായിട്ട് പത്മരാജൻ ജയിലിൽ തന്നെയായിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസമാണ് ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തു വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം വിവാദമാവുന്നത് ഇത്രത്തോളം പ്രതിഷേധങ്ങൾ വരുന്നത് ആൾക്കാർ ജയിലിൽ പോകുന്നതും തിരിച്ചു വരുന്നതും ജാമ്യം കിട്ടുന്നതൊക്കെ സാധാരണമല്ലേ പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രത്തോളം വിവാദമാവുന്നത് നമുക്കറിയാം ഒരു ചെറിയ കുട്ടിക്ക് ഇങ്ങനെ പീഡനത്തിന് ഇരയായത് നമുക്ക് സാധാരണയായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പലപ്പോഴും ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് പക്ഷേ ഈ നോർത്ത് ഇന്ത്യയിലും എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം അറിയിക്കുന്ന ഈ മലയാളികൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കേസ് ഉണ്ടായത് ഇത് വ്യക്തമായ മൊഴികളും ഈ ഒരു കാര്യങ്ങൾ എവിഡൻസ് ഒക്കെ ഉണ്ടായിട്ട് പോലും ഇവർക്ക് ഇങ്ങനെ പുറത്തു വരാൻ സാധിച്ചല്ലോ ജാമ്യം കിട്ടിയല്ലോ എന്നുള്ള രീതിയിലാണ് പ്രതിഷേധങ്ങൾ ഇത്രത്തോളം ശക്തമാവുന്നത് അതായത് ആ കുട്ടിയുടെ മൊഴി നിരവധി തവണ ആ കുട്ടി മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു രഹസ്യ മൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പത്മരാജന് മറ്റുള്ളവരും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് ഇവരെന്നെ ലൈംഗികമായി അതെന്നെയാണ് അണ്ടർലൈൻ ചെയ്തിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് മൊഴി ഉണ്ടായിരുന്നത് അതുമാത്രമല്ല സഹപാഠികളുടെ ഒരു മൊഴി ഉണ്ടായിരുന്നു നിരവധി തവണ ശുചിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതിൻ്റെ ഒരു കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള മൊഴികളും ഉണ്ടായിരുന്നു അതുമാത്രമല്ല അതിനെ തുടർന്നുള്ള ഈ ഒരു മെഡിക്കൽ റിപ്പോർട്ട്സുകളൊക്കെ തന്നെ അത് നമ്മൾ ന്യൂസിലൊക്കെ തന്നെ കേട്ടിട്ടുള്ളതാണ് മെഡിക്കൽ റിപ്പോർട്ട്സുകളും കൃത്യമായിട്ട് തന്നെ പറയുന്നത് പീഡനത്തിന് ഇരയായിട്ടുണ്ട് ലൈംഗികമായി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട്സുകളും വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഈ ഒരു കേസിൻ്റെ അന്വേഷണം അതായത് 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം എന്നാണല്ലോ ഈ 90 ദിവസത്തിനുള്ളിൽ ഭാഗികമായ ഒരു കുറ്റപത്രം മാത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത് ഇതിൽ പോലും എന്താണ് ഈ കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നത് അതായത് പോക്സോ നമുക്കറിയാം അതായത് ഈ ചെറിയ ഈ ഒരു കുട്ടികൾക്ക് നടക്കുന്ന പീഡനത്തിനെതിരായ കാര്യങ്ങളാണ് പോക്സോ ചുമത്താറ് പല കേസുകളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ് പക്ഷേ ഇവിടെ പോക്സോ ചുമത്തിയിട്ടില്ല അതിനുപകരം ഇതൊരു ജുവനൈൽ കേസ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഭാഗികമായ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം പ്രതിഷേധം ഇവിടെ നടക്കുന്നതും ഇത്രത്തോളം മൊഴികളൊക്കെ ആ ഒരു ചെറിയ കുട്ടിയുടെ 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇവർ പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തുള്ള അന്വേഷണങ്ങൾ വന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കുട്ടി എന്ന് പറയുന്നത് പല വൈരുദ്ധ്യങ്ങളും കുട്ടികളുടെ മൊഴിയിലുണ്ട് അതിൽ മാനസികാവസ്ഥ ഇപ്പോൾ ശരിയല്ല കൂടുതൽ മൊഴികളും അന്വേഷണങ്ങളും എടുക്കേണ്ടതായിട്ടുണ്ട് ശരിക്കും മനസ്സിലാവുന്നില്ല എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വളരെ വിഷമമുണ്ട് ഈ ഒരു വിഷയത്തിൽ അതുകൊണ്ട് തന്നെയാണ് അത് രാഷ്ട്രീയ വിവാദങ്ങൾക്കും അപ്പുറമായിട്ട് നമ്മളിത് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അതായത് ഒരു ചെറിയ കുട്ടി 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ നിന്ന് ഏത് രീതിയിലുള്ള മൊഴികളാണ് ഇനിയും ഈ ഒരു പോലീസും അന്വേഷണത്തിൽ എതിർപ്പെടുന്നത് അതായത് എനിക്ക് ചോദിക്കാനുള്ള ഇവിടുത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയോടാണ് ബഹുമാനത്തോടുകൂടി എല്ലാ ബഹുമാനത്തോടുകൂടിയും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള റൂളിംഗ് സിസ്റ്റം ഏത് രീതിയിലാണ് ഉള്ളത് ഈ ഒരു കുട്ടി മൊഴികൾ കൊടുത്തതും ഇനിയും കൂടുതൽ വ്യക്തത വരുത്തണം എന്ന് പറയുന്നു അതായത് ഈ കുട്ടി എന്ന് പറയുമ്പോൾ ഒരു പെൺ അതായത് ഇതിൽ ചെറിയ കുട്ടി മുതൽ ഒരു യുവതികൾ പ്രായപൂർത്തിയായ യുവതികൾ ഏത് വയസ്സുവരെയും കഴിഞ്ഞു ഒരു പെണ്ണായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് എത്ര പ്രശ്നങ്ങൾ അവർക്ക് ഈ ഒരു പീഡനം മാത്രമല്ല മറ്റുള്ള അനീതികൾ നമ്മൾ നമ്മുടെ വീഡിയോയിലടക്കം സംസാരിച്ചിട്ടുണ്ടായിരുന്നു പല വീഡിയോസിലുമായിട്ട് ഇവർക്ക് ഇനിയും എത്ര ടോർച്ചറുകൾ വരുന്നുണ്ട് ഇതിലൊക്കെ തന്നെ ഏറ്റവും വലിയ സെൻസിറ്റീവായ വിഷയമാണ് പീഡനത്തിന് ഇരയാവുക എന്നുള്ള ചെറിയ കുട്ടി മുതൽ ഈ ഒരു നല്ല വയസ്സായ ഒരു സ്ത്രീകൾ വരയ്ക്കും യുവതികൾ എല്ലാവരും തന്നെ ഇവർ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നിന്നുകൊണ്ട് ഇങ്ങനെ തന്നെ പീഡനത്തിന് ഇരയാവുക അതിൽ നിന്നും ഇവർ പുറത്ത് വന്ന് ഈ കാര്യം പുറത്ത് പറയുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ എത്ര പേര് പറയുന്നുണ്ട് ഇതൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ പല പീഡന കേസുകളും വരുമ്പോൾ ചർച്ചയാക്കിയത് തന്നെയാണ് എന്നാൽ പോലും ഇതൊക്കെ കഴിഞ്ഞവർ ചർച്ചയാക്കി ഇവർ പുറത്തു കൊണ്ടുവന്ന് വരുമ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു മൾട്ടിപ്പിൾ ടൈംസ് നിരവധി തവണ അവർ വിചാരണയ്ക്ക് കൊണ്ടുപോവുക കോടതിയിൽ കൊണ്ടുപോവുക നമ്മുടെ ന്യൂസ് ചാനൽ വരുന്നത് നമുക്ക് പറയുന്ന വേണ്ട ഇവർക്ക് ഇങ്ങനത്തെ കാര്യം അതായത് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം കിട്ടിയാലും ഇവർക്കതൊരു ബ്രേക്കിംഗ് ന്യൂസും വലിയൊരു കാര്യമാണ് നമുക്കറിയാം അതായത് ഇപ്പോൾ പീഡന കേസാണെങ്കിലും ശരി വേറെ ഏതെങ്കിലും കേസാണെങ്കിലും ശരി അതിപ്പോൾ സ്ത്രീകൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേറെ ഏത് കേസും
അന്വേഷണം ശരിയായ സ്ത്രീകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആ ഒരു കേസിൻ്റെ അന്വേഷണം തന്നെ സ്ത്രീകളുടെ അടുത്തേക്കാണ് പോകുക. അതുകൊണ്ട് ഇത് വലിയൊരു കാര്യമായിട്ട് ന്യൂസ് ചാനലുകാരൊക്കെ എടുത്തുകൊണ്ട് പോകും. പക്ഷേ എന്നാലും ഈ ഈ ഒരു ഒരു കുട്ടി അല്ലെങ്കിൽ സ്ത്രീ ഒരു യുവതി ഇവർക്കൊക്കെ തന്നെ ഇവരുടെ ഒരു ഒരു പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മ അവരുടെ ഒരു ജീവിതം ഇവരൊക്കെ സമൂഹത്തിൽ എല്ലാവരും കാണുന്നുണ്ട്. ഇവരെ ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഇവർ ഈ ഒരു കേസിൻ്റെ പിന്നാലെ പോയി ഇത്രയും മൊഴികൾ കൊടുത്ത് ഇപ്പോൾ 90 ദിവസം കഴിഞ്ഞ് വരികയാണ് ജാമ്യം കിട്ടി എന്നുള്ളത്. ഇത്രത്തോളം അന്വേഷണമൊക്കെ ചെയ്തുകൊണ്ട് അവസാനം ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞിട്ട് കേസ് അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു കേസ് അവസാനിച്ചിട്ടില്ല, എന്നാലും നിരവധി കേസുകൾ ഇങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് പ്രതിഷേധവുമായി സങ്കടവുമായി മാറുന്നത്. എന്തുകൊണ്ടാലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമുക്ക് വളരെ, അതായത് ഒരു ചെറിയ കുട്ടിയുടെ മൊഴിയിൽ ഇനിയും വൈരുദ്ധ്യമുണ്ട്, ഇനിയും കൂടുതൽ സങ്കീർണമായ പല അന്വേഷണങ്ങളും നടക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു ആദരവ് അല്ലെങ്കിൽ ഒരു സംശയമായി മാറുന്നത്. എന്താണ് നമ്മുടെ റൂളിംഗ് സിസ്റ്റംസൊക്കെ ഇങ്ങനെയുള്ളത്, ഒരു നീതി ഒരാൾക്ക് കിട്ടാൻ വേണ്ടി, ഒരു പാവപ്പെട്ടവന് കിട്ടാൻ എന്തൊക്കെ ഒരു പ്രശ്നമാണ് എന്നത്. അതായത് നമുക്കറിയാം ഒരു പെണ്ണിന് ഇങ്ങനത്തെ ഒരു യുവതിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് പേഴ്സണലായിട്ട്, അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളൊരു മാധ്യമ വിചാരണയൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു കോളത്തിൽ നമ്മളത് വായിക്കുന്നുണ്ടാവും. പക്ഷേ അവർ കടന്നു പോകുന്ന അവരുടെ ഓരോ ജീവിതത്തിൽ എത്ര വർഷങ്ങളായിട്ട് ചിലപ്പോൾ കേസുകൾ നീണ്ടു പോകുന്ന കേസുകളായിരിക്കും, അവർക്ക് സമൂഹത്തിൽ അവരുടെ കുടുംബപരമായും എന്തൊക്കെ ചോദ്യങ്ങൾ സമൂഹത്തിൽ നിന്നും വരാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനത്തെ കേസുകൾ, ചെറിയ കുട്ടികളുടെ കേസ് എന്നൊരു റോൾ മോഡലായി മാറേണ്ട ഒരു കേസാണ്, അതായത് നല്ലൊരു ഒരു ശിക്ഷ നടപ്പാക്കേണ്ട ഒരു കേസാണ്. അതായത് ഇത്രത്തോളം ആ കുട്ടിയുടെ, ഇരയായ കുട്ടിയുടെ മൊഴിയും അതിലെ സഹപാഠികളുടെ മൊഴിയും എല്ലാം ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത്രത്തോളം 90 ദിവസങ്ങൾ എൻക്വയറിക്ക് ശേഷം ഭാഗിക കുറ്റപത്രവും സമർപ്പിച്ച് ഈ കേസ് പോകുമ്പോൾ ഇനി കൂടുതൽ ഈ കേസിൻ്റെ പുരോഗതി എന്തായിരിക്കും, ഇനി അങ്ങോട്ട് 90 ദിവസമായിട്ട് നടപ്പാക്കാത്ത കാര്യമാണോ ഇനി നിങ്ങൾ നടപ്പാക്കാൻ പോകുക എന്നുള്ള ഒരു ശക്തമായ ചോദ്യം അല്ലെങ്കിൽ സംശയമാണ് അല്ലെങ്കിൽ ഒരു സങ്കടമാണ് എല്ലാവരും പ്രതിഷേധമായി അറിയിക്കുന്നത്. അതായത് ഇതിൽ കുറേ പേര് ഒന്ന് രാഷ്ട്രീയ വിവാദങ്ങളായി മാറ്റുന്നത്, അതായത് സർക്കാരിനെതിരെയും പോലീസിനെതിരെയൊക്കെ ആയിട്ട് മുഖ്യമന്ത്രിക്കെതിരെയും രാഷ്ട്രീയമായി മുതലെടുക്കുന്ന പല ആൾക്കാരും ഉണ്ട്. നമ്മളെന്തായാലും രാഷ്ട്രീയമായി ഇത് സംസാരിക്കുന്നില്ല. അതായത് പേഴ്സണലി എനിക്കുള്ള ഒരു സങ്കടം മാത്രമേ, അതായത് എന്നെപ്പോലെ പലരും ഉണ്ടാവും, അതായത് രാഷ്ട്രീയമായി ചിന്തിക്കാതെ ഇത് ആ കുട്ടിക്കൊരു നീതി കിട്ടണം, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ടാവും. അവരുടെ ഒരു കാര്യമായിട്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് ഈ പോലീസിനെ, നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയോട് നമുക്ക് ഒരു ഇതുമില്ല, അതായത് ഒരു സംശയവുമില്ല. വളരെ മികച്ച ഒരു ബ്രില്യൻ്റ് ആയ ഒരു സേനയാണ് നമ്മുടെ പോലീസ് സേന. വളരെയധികം എത്രയോ കേസുകൾ, അതായത് ജിഷ കേസ് പോലെ എത്രയോ കേസുകൾ വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ കണ്ടുപിടിച്ച ഒരു കേസാണ്. അതുകൊണ്ട് ഇവരുടെ മേലെ നമുക്കൊരു സംശയമൊന്നുമില്ല. പക്ഷേ ഇവർ നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് ഈ ഒരു കേസ് വിടാൻ പാടില്ല. അതായത് ഇതൊരു റോൾ മോഡൽ എന്നുള്ള പോലെ നല്ല രീതിയിലുള്ള ഒരു നല്ല തക്കതായ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു അപേക്ഷ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോടും ആഭ്യന്തര വകുപ്പിനോടും പോലീസ് സേനയോടും എല്ലാവരോടും നമുക്ക് അഭ്യർത്ഥിക്കാനുള്ള ആ ഒരു കാര്യം മാത്രമാണ്. അത് മാത്രമല്ല, ഒരു ചെറിയൊരു ഹോപ്പ് ഇപ്പോഴും ഉണ്ട് നമുക്ക്, അതായത് ഒരു ഉറച്ച വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട് ഈ കേസ് അങ്ങനെ വിട്ടുപോകില്ല, എന്തായാലും തക്കതായ ശിക്ഷ കിട്ടുമെന്നുള്ളത്. വേറെ ഒന്നും ഉണ്ടല്ലേ, മാധ്യമങ്ങളിലൂടെ ഒരു ന്യൂസ് ഞാൻ കാണുകയുണ്ടായി. അതായത് ഈ കൊറോണ ടൈമും കാര്യങ്ങളും ആയതുകൊണ്ട് മാത്രമാണ് ഈ ഫോറൻസിക് പരിശോധന ഫലങ്ങളൊക്കെ തന്നെ വൈകിയത്. പക്ഷേ ഉടൻ, അതായത് വളരെ വേഗം തന്നെ അത് ഈ ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്ന ക്രൈം ബ്രാഞ്ച് തലശ്ശേരിയിലുള്ള പ്രത്യേക പോക്സോ കോടതിയിൽ ഇത് അനുബന്ധ കുറ്റപത്രങ്ങളൊക്കെ തന്നെ സമർപ്പിക്കും, വളരെ വേഗം തന്നെ സമർപ്പിക്കുമെന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ അഭിഭാഷക പറയുകയുണ്ടായി ഇത് പോക്സോ കേസായി തന്നെ നിലനിൽക്കും, അതിലൊരു സംശയവുമില്ല, വളരെ വേഗം തന്നെ കുറ്റപത്രം സമർപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾക്കൊരു ഹോപ്പുണ്ട്. പക്ഷേ ഇത് നമ്മൾ സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഈ രീതിയിലുള്ള വീഡിയോ എന്നല്ല നമ്മളിത് ചെയ്യുന്നത്, ഒരു അഭ്യർത്ഥന മാത്രം, നമ്മൾ പ്രതിഷേധം തന്നെയാണ്. പക്ഷേ ആ പ്രതിഷേധം നല്ല രീതിയിലുള്ള പ്രതിഷേധം, ഇത് ഈ ഒരു ടോപ്പിക് ആരും മറക്കാതിരിക്കണം. അതായത് ഈ കുട്ടിക്കും, അതായത് ആ കുട്ടിക്കൊരു നീതി വേണം, കുട്ടിയുടെ കുടുംബത്തിൽ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചവർ ഇത്രത്തോളം ദിവസങ്ങൾ നമ്മൾ കാത്തിരുന്നത്, ഇതിനെതിരൊക്കെ തന്നെ, അതായത് ഇവരിപ്പോൾ ഈ ഒരു പ്രതിയുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഒന്നും നമ്മൾ ഇതിലൂടെ ഫുള്ള് നമ്മൾ സംസാരിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് സമൂഹത്തിലൊരു നീതിയാണ്, ഇനി ഇങ്ങനൊരു കാര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവരുത്, ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ ഇങ്ങനത്തെ ഒരു തക്കതായ ശിക്ഷ കിട്ടണം. ഗവൺമെൻറ് സർക്കാർ എന്തൊക്കെയോ വിവാദങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു കാര്യത്തിൽ തക്കതായ ഒരു ശിക്ഷ നേടിക്കൊണ്ടുവന്നാൽ ഇതായിരിക്കും നിങ്ങളൊരു മികച്ച പ്രവർത്തനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരട്ടെ. നമ്മളെല്ലാവരും ഇതിനു വേണ്ടി സംസാരിക്കുക, നിങ്ങളെല്ലാവരും സംസാരിക്കുക, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക, ഈ കാര്യങ്ങൾ നിലനിർത്തി തന്നെ കൊണ്ടുപോകുക, നമ്മളിതിനെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം, നല്ലൊരു നീതി അവർക്ക് കിട്ടുന്നത് വരെ. എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഈ ജാമ്യത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു പ്രതിയെക്കുറിച്ചോ ഈ രീതിയിൽ ഇനിയും കേസുകൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ അഭിപ്രായം ഏത് രീതിയിലാണ് നടപടികൾ എടുക്കേണ്ടത്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. കൂടുതൽ പറഞ്ഞ പോലെ റിക്വസ്റ്റ് ചെയ്ത പോലെ കൂടുതലായിട്ട് റിക്വസ്റ്റ് ചെയ്യുക, ഞാൻ നിങ്ങളോടും റിക്വസ്റ്റ് ചെയ്യുന്നു, കൂടുതലായിട്ട് ഇതിനെ കുറിച്ച് സംസാരിക്കുക. ഇത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അപ്പുറം, അതിനിപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ അങ്ങനെയും ചെയ്തോളൂ. ഇതിനെക്കുറിച്ച് നമ്മൾ കീപ്പ് ഓൺ നമ്മൾ സംസാരിക്കണം, കൂടുതൽ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ വേഗം തന്നെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അണ്ടർ ദൻ ബൈ ഫ്രം സൂര്യ സ്പീക്ക്.